കണ്ണീർക്കടലിൽ പിടഞ്ഞു ഹൃദയങ്ങൾ. എന്റെ കേരളം എത്ര സങ്കടം, എന്റെ കേരളം എത്ര സങ്കടം. നിറഞ്ഞു കവിയും കണ്ണീർ കടലിൽ പിടഞ്ഞു ഹൃദയങ്ങൾ, പിടഞ്ഞു ഹൃദയങ്ങൾ, പിടഞ്ഞു ഹൃദയങ്ങൾ. റൈറ്റ് ടു സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ. അതുകൊണ്ട് ഓരോരുത്തർക്കും സംസാരിക്കാനുള്ള അർഹത, ഓരോരുത്തർക്കും എക്സ്പ്രസ് ചെയ്യാനുള്ള അർഹത അതിവിടെ ഉണ്ട്. ഇന്ത്യ എന്ന ഈ ഡെമോക്രാറ്റിക് കൺട്രിയിലുണ്ട്. അതുകൊണ്ട് ഇതൊരു ചർച്ചാ രൂപത്തിൽ ഇതൊരു ചർച്ച ചെയ്ത് എന്തായാലും ഒരു നല്ലൊരു നടപടിയാക്കണമെന്നുള്ള കാര്യം കൺസിഡർ ചെയ്യേണ്ടതാണ്. എന്താണ് നമ്മൾ ആക്ച്വലി ഇവിടെ ബൈക്ക് സേവ് മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞ പരിപാടിക്ക് വേണ്ടി വന്നേക്കാണ്. എന്താണ് നിങ്ങൾ ആക്ച്വലി ഉദ്ദേശിക്കുന്നത്? സേവ് മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞ പരിപാടി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആരെയും കൊല്ലാനോ അല്ലെങ്കിൽ വാട്ടുകാരെ വെറുപ്പിക്കാനോ ഒന്നുമല്ല. ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് നമ്മൾ ടാക്സ് അടച്ച് സ്വന്തം കയ്യിൽ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് കൊണ്ട് വാങ്ങുന്ന സാധനങ്ങൾ നമ്മുടെ വണ്ടിയെ കൂടുതൽ ഭംഗിയാക്കാനും മറ്റുള്ള വാഹനങ്ങളിൽ നിന്നും ഒരു യുണീക്കായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത് മോഡിഫിക്കേഷൻ. ഈ മോഡിഫിക്കേഷൻ കൊണ്ട് ബാക്കിയുള്ളവർക്ക് ഉപദ്രവങ്ങൾ വളരെ കുറവാണ്. വെറുപ്പിക്കുന്ന ടീംസ് ഉണ്ട്, അല്ലാതെ വണ്ടി സ്നേഹിക്കുന്ന ടീംസും ഉണ്ട്. ആ ടീംസുകളാണ് ഈ നിൽക്കുന്നത്. ആണല്ലോ. ഇപ്പൊ നമ്മൾ നിങ്ങളിപ്പോ കേരളത്തിന്റെ ഏതൊക്കെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്? ഞങ്ങളിപ്പോ പല ട്രിവാൻഡ്രം ബേസ്ഡ് ആയിട്ട് ആരുമില്ല. കൊല്ലം, കാസർഗോഡ്, തൃശ്ശൂർ ഉണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആളുണ്ട്, നമ്മൾ ചോദിക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ ഏതൊക്കെ തരം തമിഴ്നാട്ടിൽ നിന്ന് വന്നാണ് പരിപാടിക്ക് വേണ്ടി. അടിപൊളി, താങ്ക് യു സോ മച്ച്. നമ്മൾ ഏതൊക്കെ തരം മോഡിഫിക്കേഷൻസ് ആണ് ഇന്ത്യയിൽ കേരളത്തിൽ പ്രധാനമായിട്ട് നടന്നു വരുന്നത്? ആദ്യം ബൈക്കിൻ്റെ കാര്യം സംസാരിക്കാം. ഏതൊക്കെ മോഡിഫിക്കേഷനാണ് നിങ്ങൾ അനുകൂലിക്കുന്നത്? ഏതൊക്കെ മോഡിഫിക്കേഷൻസ് ആണ് നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ജനങ്ങളും റൈഡേഴ്സിൻ്റെ സുരക്ഷയ്ക്കായിട്ട് സമാധാനമായിട്ടുള്ള ജീവിതം അത് ഒഴിവാക്കേണ്ടത്? നമുക്ക് ഏതൊക്കെയാണ് അനുകൂലിക്കുന്നത്, ഏതൊക്കെയാണ് ഒഴിവാക്കേണ്ടത്? അതാണ് ക്വസ്റ്റ്യൻ. ഒഴിവാക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 2 തരമുണ്ട്. ഇത്ര ഡെസിബലിന് താഴെ കീഴെ വന്നത് 78 ഡെസിബൽ വരെ അപ്രൂവ്ഡ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പം നോർമലി വരുന്നത് റോയൽ എൻഫീൽഡ് വണ്ടികൾക്കാണ് ഈ എക്സോസ്റ്റ് കൂടുതലും കാണുന്നതും ഈ ഡെസിബൽ കൂടുന്നതും. 78 ഡെസിബലിന് അടിയിൽ വരുന്ന ഏത് എക്സോസ്റ്റ് വേണമെങ്കിലും നമുക്ക് അപ്രൂവ് ആണ്. പക്ഷേ ഇപ്പോൾ ആഫ്റ്റർ മാർക്കറ്റ് വരുന്നത് ഫ്രീ ഫ്ലോ എക്സോസ്റ്റ് ആയതുകൊണ്ട് അത് 80 ഡെസിബലിന് മേളിൽ പോകുന്നുണ്ട്. ഒട്ടുമിക്ക റൈഡേഴ്സിന് അറിയാവുന്നതായതുകൊണ്ട് ഈ ഡെസിബലിന് താഴെ വരുന്നതും മറ്റുള്ളവർക്ക് ചെവിക്ക് കംപ്ലൈൻറ്റ് വരാത്ത രീതിയിലുള്ള എക്സോസ്റ്റുകളും കാര്യങ്ങളും
ആണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത് വരുന്നത് സ്റ്റിക്കറിങ്, പെയിന്റിങ് എടുത്ത് വിനില്, പെയിന്റ് വർക്ക്സ്, പിന്നെ വണ്ടിയുടെ ഗ്രാഫിക്സ്, ഇതൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. കാരണം വണ്ടിയുടെ കളർ ചേഞ്ച് ചെയ്യുന്നത് വേണമെന്നുണ്ടെങ്കിൽ അർച്ചി ചേഞ്ച് ചെയ്യാം. അതിന് ഇപ്പൊ ചില RTOക്കാർ ചെയ്യാറില്ല. കാരണം ഞാൻ ഈ ഇടയ്ക്ക് മട്ടാഞ്ചേരി RTO പോയി എൻ്റെ ഒരു പത്മിനി ഉണ്ട്, അത് ഞാൻ കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ചോദിച്ചപ്പോൾ അവർ സമ്മതിച്ചില്ല, ചേഞ്ച് ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. അത് നമ്മൾ കളർ ചേഞ്ച് ചെയ്യാൻ ഞാൻ ഇന്ന് രാവിലെ നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് സംസാരിച്ചായിരുന്നു. അപ്പോൾ അവർ കളർ ചേഞ്ച് ചെയ്യലും കാര്യങ്ങളാണെങ്കിൽ നമുക്കത് പെർമിഷൻ എടുത്ത് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്. മട്ടാഞ്ചേരി RTO ഓഫീസിൽ ഞാൻ പത്മിനി നീല കളറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ചെന്നായിരുന്നു. ക്രീം വൈറ്റ് ആയിരുന്നു വണ്ടിയുടെ കളർ. അവര് ചെയ്തു തരില്ല എന്ന് പറഞ്ഞു. അതെന്താണ് കാര്യം പറഞ്ഞത്? കാരണം പറഞ്ഞത് നിങ്ങൾക്ക് മോഡിഫൈ ചെയ്ത് നാട്ടുകാരെ വെറുപ്പിക്കാനല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ എന്റെ വണ്ടി കാണാൻ വേണ്ടി ഞാൻ എന്റെ കാശ് കൊണ്ട് സാറിന് എത്ര എമൗണ്ട് എന്ന് വെച്ചാൽ RCയിൽ എത്ര രജിസ്റ്റർ ചെയ്യണമെന്ന് വെച്ചാൽ ആ എമൗണ്ട് അടക്കാൻ തയ്യാറാണ്. നിയമപരമായിട്ടുള്ള എത്ര എമൗണ്ട് വെച്ചാൽ ഞാൻ ഇത്രയും GSTയും ടാക്സും എല്ലാത്തിനും ആവശ്യമില്ലാണ്ട് ഇവര് ഒരേ കാര്യത്തിനും പറഞ്ഞ് നമ്മളെ ഫൈൻ വാങ്ങണമാണ്. ചിലതൊന്നും പ്രോപ്പർ റെസിപ്റ്റ് പോലും തരാറില്ല ഈ ട്രാഫിക് പോലീസുകാർ പിടിക്കുന്നത് പോലും. ഏതൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ മോഡിഫിക്കേഷൻസിൽ ആൾക്കാരെ വെറുപ്പിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാലോ. കൂടുതൽ വോയിസ് അങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ പിന്നെ നമ്മൾ ഈ ശാസ്ത്രീയപരമല്ല അല്ലാത്ത കുറച്ച് മോഡിഫിക്കേഷൻ ഉണ്ട്. അപകടങ്ങൾ റൈഡേഴ്സ് തന്നെ അപകടം വരുന്ന രീതിയിലുള്ള കുറച്ച് മോഡിഫിക്കേഷൻ ഒക്കെ ഉണ്ടാവുമല്ലോ. അത് ഏതൊക്കെയാണ് നിങ്ങൾ ഒഴിവാക്കണം എന്ന് പറയുന്നത്? ഓക്കെ, അതിൽ ഓൾറെഡി ഞാൻ പറഞ്ഞതാണ് 78 ഡെസിബൽ താഴെ വരണം. അത് ഏത് എക്സോസ്റ്റ് ആണെങ്കിലും 78 ഡെസിബൽ വരും. ഇപ്പോ അപ്രൂവ് ആയിട്ട് ചെന്നൈ തന്നെ ഒരു പ്ലാന്റ് ഉണ്ട്, എല്ലാവർക്കും അറിയാം, മോട്ടോ വിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ള എക്സോസ്റ്റ് ആണ്. ഈ ഓൾ ഇന്ത്യയും പിന്നെ യൂറോപ്യൻ കൺട്രീസും പ്ലസ് ഈ ജപ്പാൻ പോലുള്ള കൺട്രികൾക്കൊക്കെ ഇവർ ഇവിടെ നിന്ന് ചെന്നൈ പ്ലാന്റിൽ നിന്നും എക്സോസ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് 78 ഡെസിബലും 72 ഡെസിബലും ഉണ്ട്. അത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എക്സോസ്റ്റ് ഒരു കാര്യം. പിന്നെ പ്രൊജക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പ്രൊജക്ടേഴ്സ് കോമൺ ആണ്. നമ്മളിപ്പോ പ്രൊജക്ടർ ഹെഡ്ലൈറ്റ്സ് പവർ കൂടിയ ഹെഡ് ലാംപ്സ് ആണ്. അപ്പോ നമുക്ക് പ്രൊജക്ടേഴ്സിന്റെ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ, കാരണം ഇപ്പൊ വലിയ വലിയ വണ്ടികളായ BMW, Mercedes, Harley Davidson ഇങ്ങനെയുള്ള എല്ലാ വണ്ടികൾക്കും ഹൈ ബീം പ്രൊജക്ടേഴ്സ് ആണ് നമ്മ സ്റ്റോക്കിൽ തന്നെ വരുന്നത്. എത്ര ഡിം അടിച്ചാലും ബ്രൈറ്റ് അടിച്ചാലും വിസിബിലിറ്റി കുറവായിരിക്കും. അപ്പൊ നിങ്ങൾ പറയണെന്ന് വെച്ചാൽ ഈ പ്രീമിയം ആയിട്ടുള്ള കാസിനൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാളും അതിനേക്കാളും താഴ്ന്നതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. അതെ, വോൾട്ടേജ് ശരിക്കും കുറവാണ്. 35 watts 55 watts ആണ് നമ്മുടെ സ്റ്റോക്ക് അല്ലെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് പ്രൊജക്ടേഴ്സ് ഒക്കെ വരുന്നത്. നമുക്ക് ഇനി കാറിനെ കുറിച്ച് സംസാരിച്ചല്ലോ. കാറും ഫോർ വീലേഴ്സും നമ്മുടെ ഈ പ്രളയത്തിന് വേണ്ടി കുറെ പേര് മോഡിഫൈ ചെയ്ത വണ്ടികളുമായിട്ട്, അതായത് സാധാരണ ഒരു ടയറിനെക്കാട്ടിലും 2-3 ഇരട്ടിയാണ് ഓരോ ടയറുകൾക്കടക്കം ഓരോ സാധനങ്ങളും ഷോക്കപ്പിനാണെങ്കിലും വിലയുള്ളത്. അപ്പം അവരുടെ ആ സാധനം അനുസരിച്ച് അവർ ആ കാര്യങ്ങൾ സെറ്റ് ചെയ്തതുകൊണ്ടാണ് നമുക്ക് ഈ സംഭവം ഒരു അപകട സമയത്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അവരെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എന്തെങ്കിലും അംഗീകാരം കൊടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും അവർ ആ സമയത്ത് ഒരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ട് നാട്ടുകാരും അതുപോലെ അവരെ സപ്പോർട്ട് ചെയ്ത് കുറെ നാളായപ്പോ അവരെ തന്നെ എല്ലാവരും തിരിച്ചടിക്കാൻ അവരെന്ന് വെച്ചാൽ ഇപ്പൊ ഞങ്ങളുടെ വൈപ്പിന അവിടെയൊക്കെ മാക്സിമം ഭയങ്കര സപ്പോർട്ടായിരുന്നു ഇവരെ കൊണ്ട്. ഇവരെ കാരണം ഈ സാധനങ്ങളെല്ലാം സ്കൂളുകളിലും കൊണ്ടുകൊടുത്തിരുന്നത്. ഇപ്പൊ അവരെയാണ് ഇവർ ക്രൂസിക്കുന്നത്. ഈ മോഡിഫൈഡ് വണ്ടികളല്ലാണ്ട് വേറെ സാധാരണ വണ്ടികളും ബൈക്കുകളും കാറുകളും എല്ലാം കുറെ വെള്ളത്തിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എഞ്ചിൻ പണി വരുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം ഇതൊക്കെ റിസ്ക് എടുത്തിട്ട് ആൾക്കാർ കുറെ പേര് ഇറങ്ങി. അപ്പൊ അതിനെ ഏതെങ്കിലും ഗവൺമെന്റ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ചിട്ടുണ്ട്? അവർ ആ ടൈമിൽ അവർ ഭയങ്കര അംഗീകരിക്കും. ആ സമയത്ത് ഈ വണ്ടികളെ അവരെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. വിളിച്ചു വരുത്തി എന്ന് ഉദ്ദേശിക്കുന്നത് അവർക്കൊരു പണി കൊടുക്കാൻ വേണ്ടിയാണോ അതോ ഹെൽപ്പ് കഴിഞ്ഞതിന് ശേഷം അതേ വണ്ടികൾ തന്നെ ടയേഴ്സ് ആയാലും ഷോക്കപ്സ് ആയാലും 6 ഇഞ്ച് ഹൈറ്റ് പൊക്കിയ വണ്ടികളാണെങ്കിലും എല്ലാം സ്റ്റോക്കിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഇനി വരാതിരിക്കട്ടെ എന്നാണ് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇനി ഒരു കാലത്ത് ഒരു പ്രളയം വന്നു കഴിഞ്ഞാൽ ഈ വിളിക്കുന്ന വണ്ടികളൊന്നും ഉണ്ടാവില്ല. ഒരെണ്ണം പോലെ ഇറക്കാനും പറ്റാത്ത അവസ്ഥ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ അതെല്ലാവരും കണ്ട് വീഡിയോയിലും കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ അത് മാത്രമല്ല പെട്ടെന്ന് എടുത്ത് ഫിറ്റ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളൊന്നും അല്ല. ഇതൊക്കെ ഭയങ്കര ടൈം എടുത്ത്. ഇപ്പോ ഫോറിൻസ് നമ്മുടെ ഒരു വണ്ടിയുണ്ട്, ഞാൻ ആ വണ്ടിയുടെ ഓണറുടെ പേര് പറയുന്നില്ല, നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. 6 ഇഞ്ച് നൈട്രോക്ക് ഷോക്ക് പിടിപ്പിച്ച വണ്ടിയാണ്. പ്രളയത്തിന് ഏറ്റവും കൂടുതൽ പുള്ളിക്കാരൻ യൂസ്ഫുൾ ചെയ്തിട്ടുണ്ട്. കാരണം വണ്ടി വെള്ളത്തിനും മേളിലാണ് പുള്ളിക്കാരൻ്റെ ടയർ നിന്നത്. ആ വണ്ടി നല്ല രീതിയിൽ യൂസ്ഫുൾ ആയി. അത്
ഈ ഇടയ്ക്ക് പുള്ളിക്കാരനോട് ആ RTO പിടിച്ചിട്ട് പറഞ്ഞു ടയറെല്ലാം ഊരി വെക്കാൻ, സ്റ്റോക്കെല്ലാം അഴിച്ചു വെക്കാൻ, ഹൈറ്റ് കുറക്കാൻ. ഈ ഒരു ടയർ ആണല്ലേ? ഈ ഒരു ടയർ നമ്മളിപ്പോൾ സാധാരണ നമുക്ക് അറിയാത്തോണ്ടിരിക്കുകയാണ്. ഒരു സാധാരണ സ്റ്റോക്ക് കണ്ടീഷനിൽ പുതിയ വണ്ടി എടുത്ത് അല്ലെങ്കിൽ വണ്ടി എടുത്തിട്ട് നമ്മൾ ആ ടയർ സാധാരണ കിടക്കുന്ന ടയർ മാറ്റിയിട്ടാണ് പുതിയൊരു ടയർ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ സാധാരണ ഒരു എന്ത് വിലയൊക്കെ ഉണ്ട് ഒരു ടയറിന്? നോർമലി സാധാരണ ടയേഴ്സ് ആണെങ്കിൽ 2500, 3500 ആ റേഞ്ചിൽ കിട്ടും. പക്ഷേ ഈ ഹൈ എൻഡ് വണ്ടികളാണ് വെയിറ്റ്, എയർ പ്രഷർ ഇതൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ടയർ അത്രയും ബ്രാൻഡഡ് ആകുമ്പോൾ ചിലപ്പോൾ 6000, 7000, 10000 വരെ വരാൻ ചാൻസ് ഉണ്ട്. അത്രയും പൈസ അവർ സ്വന്തം പൈസ മുടക്കി അവർ ഔട്ട് ഓഫ് ഇൻട്രസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. ഔട്ട് ഓഫ് ഇൻട്രസ്റ്റിന് മാത്രമല്ല, ഇപ്പൊ ടയർ മാറുമെന്നുണ്ടെങ്കിൽ ടയർ മാത്രമല്ല, ചിലപ്പോൾ വീൽ ഹബ് ചേഞ്ച് ചെയ്യേണ്ടി വരും. നമ്മുടെ ആ വണ്ടിയുടെ ഫെൻഡർ അത് കട്ട് ചെയ്യേണ്ടി വരും. കുറെ ഇഷ്ടം പോലെ സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഇത്രയും നല്ലൊരു മനോഹരമായ ഒരു മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു ക്രിയേറ്റിവിറ്റി ഒരു മനുഷ്യന്റെ മൈൻഡിൽ വരുന്നത്. അത് ഒരാളുടെ ഹാർഡ് വർക്ക് ആയിരിക്കില്ല, ചെയ്യുന്ന ആളുടെ ക്രിയേറ്റിവിറ്റി, പണിയുന്ന വർക്ക്ഷോപ്പിന്റെ ആൾക്കാർ, പിന്നെ അത്രയും നാൾ കഷ്ടപ്പെട്ട് അത് ഓർഗനൈസ് ചെയ്ത് എന്തെങ്കിലും ഒരു ഡിഫക്റ്റ് വന്നാൽ അത് കറക്റ്റ് ചെയ്ത് അത്രയും പെർഫെക്ഷനിൽ ഒരു വണ്ടി ഇറക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഒരു ടീം തന്നെ ഉണ്ടാവും. പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ ഈ ടൂറിസ്റ്റ് ബസ്സുകൾ, മറ്റ് ബസ്സുകൾ, ടൂറിസ്റ്റ് ഓഫ് റോഡ് വണ്ടികൾ, മറ്റ് ടൂറിസ്റ്റ് വാഹനങ്ങൾ ഇവയെല്ലാം അതിനകത്തെല്ലാം സ്റ്റിക്കർ വർക്ക്, ബാക്കി ചെറിയ മോഡിഫിക്കേഷൻസ്, മ്യൂസിക് പ്ലെയർ, TV കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതെല്ലാം നമ്മുടെ ആ ടൂറിസ്റ്റായിട്ട് പോകുന്ന വിനോദസഞ്ചാരത്തിന് പോകുന്ന കുടുംബമാണെങ്കിലും ബാക്കിയുള്ള ആൾക്കാരാണെങ്കിലും അവർക്കൊക്കെ ഒരു മാനസിക ഉല്ലാസത്തിന് ട്രാവലിംഗ് സമയത്ത് ബോറടിക്കാതിരിക്കാനുള്ള ഒരു മാർഗ്ഗമാണ്. അപ്പോൾ അതിനെ പിടിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ മാത്രമല്ല അവയെ നിരുത്സാഹപ്പെടുത്തും ടൂറിസം മേഖലയ്ക്ക് ഒരു ക്ഷീണമാണ്. ആ ക്ഷീണം ആണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പിന്നെ അത് മാത്രമല്ല ഈ സ്റ്റിക്കർ വർക്കിന്റെ ഫീൽഡിലും ഈ പറയുന്ന മോഡിഫിക്കേഷൻ ഫീൽഡിലൊക്കെ ധാരാളം ആൾക്കാർ കടയുള്ളവരുണ്ട്. പിന്നെ അതിനകത്ത് കടയിൽ പണിയെടുക്കുന്ന സ്റ്റിക്കർ വർക്ക് ചെയ്യുന്നതും അങ്ങനെയുള്ള സ്റ്റാഫുകളുണ്ട്, തൊഴിലാളികളുണ്ട്. അപ്പം അവരുടെയൊക്കെ ജീവിതത്തിനെ ആക്ച്വലി ഇത് ബാധിക്കത്തില്ലേ? പിന്നെ തീർച്ചയായും എന്താണ് നമുക്ക് പരിചയമുള്ള ആരൊക്കെയാണ് പറയാം? സ്റ്റിക്കർ വർക്കേഴ്സിൽ എന്ന് പറയുന്നത് ഇപ്പൊ എയർ ബസ് മാത്രമേ പിടിക്കുന്നുള്ളൂ. സാധാ പ്രൈവറ്റ് വണ്ടി ഇപ്പൊ ഈ കേരളത്തിൽ തന്നെ ഓടിക്കുന്ന 90% പ്രൈവറ്റ് വണ്ടി സ്റ്റിക്കർ വർക്കിലാണ്. അവര് കൊല്ലം ചെക്കിംഗ് ഉണ്ട്, ടെസ്റ്റ് ഉണ്ട്, എന്നിട്ട് പിന്നെ അത് പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, അപ്പൊ നമ്മുടെ ഈ KSRTC ബസ്സിൽ സ്റ്റിക്കർ ഒട്ടിക്കുന്നത് അതിന്റെ കാര്യങ്ങള് അതൊക്കെ ഓൾറെഡി ഒരു പെർമിഷൻ എടുത്തിട്ട് ചെയ്യുന്നതാണോ? രണ്ട് നിയമമാണെന്നാണോ നിങ്ങൾ? ആരുടെ വണ്ടിയിൽ? MBDയുടെ വണ്ടി ഫോഗ്ലാം സാധാരണ കാറിൽ ഫിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പെർമിഷൻ ഇല്ല. പിടിച്ചു കഴിഞ്ഞാൽ ഈ ഫോഗ്ലാമ്പ് യൂസ് ചെയ്യുന്നത് വെട്ടം കുറവാണ്. ലൈറ്റ് നമ്മുടെ സ്റ്റോക്ക് ബൾബിന് ആകപ്പാടെ 10 വാട്ട്സ് 12 വാട്ട്സ് മാക്സിമം ഉണ്ടാവും. അതിപ്പോ കാറിനാണെങ്കിൽ 20-25 വാട്ട്സ് മാക്സിമം. ലക്ഷറി കാറിനാണെങ്കിൽ എത്രത്തോളം? ലക്ഷറി കാറാണെങ്കിൽ മാക്സിമം ഒരു 75 അബവ് ഉണ്ടാവും. ഇപ്പൊ BMW ആണെന്നുണ്ടെങ്കിൽ എന്റെ അറിവനുസരിച്ച് ഒരു 115 വാട്ട്സ് ഉണ്ടാവും ഒരു ഹെഡ് ലാമ്പ് ഒരു സൈഡ്. അത് ഹൈ ബീം ഇട്ടിട്ടുണ്ടെങ്കിൽ അറൌണ്ട് 150-200 ആ റേഞ്ച് വരും. ആ സമയത്താണ് നമ്മൾ ഈ ചെറിയൊരു ബൾബ് ഫിറ്റ് ചെയ്താലും ഭയങ്കര ഇപ്പൊ എല്ലാവരും വാട്സപ്പിൽ വന്നിട്ടുണ്ടാവും. ഒരു ചേട്ടൻ ഇടുക്കിന്ന് വന്നാണ്. ആ ചേട്ടന്റെ വണ്ടി ഓഫ് റോഡാണ്, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടി ഇവിടെ എറണാകുളത്ത് വെച്ച് പിടിച്ചു. എറണാകുളത്ത് പിടിച്ചിട്ട് പറഞ്ഞാൽ അതിന്റെ ടയർ ഉരി വെക്കണം, ഫോഗ് ലാമ്പ് ഉരി വെക്കണം. അപ്പൊ അയാള് പറഞ്ഞു അയാളുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ അവിടെ മര്യാദക്കുള്ള റോഡില്ല, കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ഈ 2 ടയേഴ്സ് ഇല്ലാണ്ട് എന്റെ വണ്ടി കയറില്ല. പിന്നെ ഫോഗ് ലാമ്പ് എന്ന് പറഞ്ഞാൽ അവിടെ മഞ്ഞ് വന്നൊന്നും കാണാനും പറ്റൂല. ഇതെന്റെ ജീവിതമാർഗമാണ്. എന്റെ വീട്ടിൽ ആർക്കൊക്കെ എന്ത് ആവശ്യം വേണമെങ്കിലും വണ്ടി യൂസ് ചെയ്യണം. ഇതെനിക്ക് ഏതായാലും മാറ്റാൻ പറ്റില്ലെന്ന് പുള്ളി പറഞ്ഞു. ആ പുള്ളിനെ ഫൈൻ അടുപ്പിച്ചിട്ടാ വിട്ടത്. അത് അമൃത ഹോസ്പിറ്റലിൽ ഒരു ചെക്കപ്പിന് വന്ന ആളാണ്. അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചു, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് എന്റെ മൊത്തത്തിലുള്ള കഥ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിയമപരമായിട്ട് ഇതെല്ലാം എതിരാണ്. കാരണം നമ്മൾ ഇന്ത്യയിൽ താമസിക്കുന്ന ആൾക്കാരാണ്, ഇന്ത്യയിൽ ഒരു നിയമമുണ്ട്. അപ്പം ഇതിൽ നമ്മൾ 1988 ഈ വാഹന ചട്ടപ്രകാരം ഈ സാധനം നമ്മൾ എന്തെങ്കിലും ഓൾട്ടറേഷൻ ചെയ്യുന്നത് തെറ്റാണ് എന്നാണ് നിയമം. അപ്പം ഇതിനെന്താണ് ഒരു സൊല്യൂഷൻ എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? സൊല്യൂഷൻ എന്നുള്ള ഈ മോഡിഫിക്കേഷൻ അലൗ ചെയ്യണം. പക്ഷേ അലൗ ചെയ്യണം എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ അതാ ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞത് അലൗ ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക്, അതായത് പൊതുജനങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സ്റ്റിക്കർ വർക്കിന്റെ കാര്യത്തിൽ ഒരു പ്രശ്നം ആർക്കും ഉണ്ടാവുന്നില്ല. അപ്പൊ സ്റ്റിക്കർ വർക്ക് നമുക്ക് അപ്പം അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അത് എങ്ങനെ നീക്കുവാക്കാവുന്നതാണ് നിങ്ങൾ പറയുന്നത്? ഇപ്പൊ ഓൾറെഡി ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും ബാക്കിയുള്ള ഈ സംവിധാനങ്ങളെല്ലാവരും ഇതൊരു തെറ്റായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നതും. അങ്ങനെയാണ് ഇത് നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം അങ്ങനെയാണ്. അപ്പൊ അത് എങ്ങനെയാണ് ആക്ച്വലി ഇതൊരു പരിപൂർണമായിട്ടൊരു സൊല്യൂഷനിലോട്ട് എത്തിപ്പെടാൻ പറ്റുന്നത്? ആർക്കും ഒരു പരിക്കില്ല, നിങ്ങൾക്കും സൈഡ്
റൈഡേഴ്സിനും കുഴപ്പമില്ല, നാട്ടുകാർക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ എന്താണ് ഒരു സൊല്യൂഷൻ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഇതേപോലെ ആർസിയോളം നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു അനുഭവം തന്നാൽ മതി. ഇപ്പൊ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവരായിട്ട് ചെയ്തിരുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരുന്നില്ല. അവന് ഇവിടെ ലോയർ പഠിച്ചോണ്ടിരിക്കുക, എന്റെ ഫ്രണ്ട്. അവൻ പറഞ്ഞു വെച്ചാല് നമുക്ക് ഇതേപോലെ ഹൈക്കോർട്ടിൽ നല്ലൊരു വക്കീലിനെ പോയി കണ്ടു കഴിഞ്ഞാൽ ഇതിനൊരു സൊല്യൂഷൻ ഒപ്പിക്കാൻ പറ്റുമെന്ന് അവൻ പറയണം. ആണല്ലേ? അപ്പൊ അങ്ങനെ ആയതെങ്കിലും വക്കീൽ നമുക്ക് വണ്ടിയോട് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടാവും കേരളത്തിൽ? ഞാൻ പറയട്ടെ, ഒരു ഡോക്ടറുണ്ട്, ഒരു ഡോക്ടറുണ്ട്, അഡ്വക്കേറ്റ് ഉണ്ട്, ഒരു പോലീസുകാരനുണ്ട്. ഇവരുടെയൊക്കെ വണ്ടിയൊക്കെ മോഡിഫൈ ചെയ്തതാണ്, സ്റ്റിക്കർ ചെയ്തതാണ്, അലോയ്സ് ചെയ്തതാണ്. താല്പര്യമുള്ളവരുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇതൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കൊണ്ടോ എന്തുകൊണ്ടൊക്കെയോ ഇത് ആക്ച്വലി ഇപ്പോഴും തീരുമാനമാവുന്നില്ല. ഓക്കെ, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിന്റെ അല്ല, നമ്മള് മോഡിഫൈ ചെയ്താലും ചില ആൾക്കാരുണ്ട്, ഇപ്പൊ ഞാൻ പറയാം, ഡെസിബൽ കൂടിയ സൗണ്ട് എഫക്ട് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു രീതിയിൽ ഇന്ന് മോഡിഫൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരെ അതെങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുമെന്നാണ് നിങ്ങളുടെ ഒരു സജഷൻ? കാരണം നമ്മുടെ കൂട്ടത്തിലുള്ള, അല്ലെങ്കിൽ ഇപ്പൊ ഈ റൈഡേഴ്സിന്റെ കൂട്ടത്തിൽ തന്നെ ഉള്ള ആൾക്കാരാണ്. അപ്പൊ അതെങ്ങനെ നമുക്കത് അവരെ പറഞ്ഞ് മനസ്സിലാക്കാം? ബോധവൽക്കരണം നമ്മൾ പുറത്തുനിന്ന് ഒരാൾ പറയുന്നതിനേക്കാളും നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ അവർക്ക് ചെയ്യാം. ആർടിഒക്ക് ചെയ്യാന്നുള്ളത് ചെയ്തിട്ടുള്ളത് ഓൾറെഡി ആർടിഒ ചെയ്തിട്ടുള്ളതാണ്. ബസിന്റെ കാര്യത്തിൽ പോലും എയർബസിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും അവരത് ചെയ്തിട്ടുണ്ട്. അവരെ വിളിച്ചിരുത്തി കാര്യങ്ങൾ പറയിച്ച് നമ്മുടെ വണ്ടിയുടെ കളർ ചേഞ്ച് ചെയ്ത് എല്ലാ ബസ്സിന്റെ കളറോട് ചേഞ്ച് ചെയ്ത് അതിനെ വിളിച്ചിരുത്തി ബോധവൽക്കരണം ചെയ്തതാണ്. ഇതുപോലെ തന്നെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് പുതിയ കാര്യമൊന്നുമല്ല, ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങളുമല്ല. അപ്പൊ ഈ പറഞ്ഞ റൈഡേഴ്സിന്റെ ബുദ്ധിമുട്ടില്ലാതെ അല്ലെങ്കിൽ മോഡിഫൈ ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടില്ലാതെ ഇത് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ലത്. ഇതവർ ചെയ്യാനായിട്ട് മെനക്കെട്ടാൽ മതി. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടോ? ഇനി ചെയ്യാൻ പറ്റാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമെന്ന് എനിക്കറിയാം, ഈ സൂപ്പർ ബൈക്സ്, സൂപ്പർ കാർസ് ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഒരു പ്രത്യേക ബാഡ്ജ് കൊടുക്കുന്നുണ്ട്. അത് ആർടിഒ അവർക്ക് വേണ്ടി സ്പെഷ്യലൈസ് ചെയ്ത് ഒരു ക്ലാസ് ഓർഗനൈസ് ചെയ്ത് കൊടുക്കണം. അതേപോലെ മോഡിഫൈ കേരളത്തിലുണ്ട്. ആ ഇവന്റ് നടന്നത് 6 മാസം മുമ്പ് കവാസാക്കി ഷോറൂമിന്, 6 മാസമാണ് കറക്റ്റായി അറിയില്ല, കവാസാക്കി ഷോറൂമിന്റെ അകത്ത് വെച്ചിട്ടാണ് ഈ ഒരു പരിപാടി ഓർഗനൈസ് ചെയ്തതും. ബാഡ്ജിന് 1 വീക്ക് ടെസ്റ്റ് കൊടുത്തിട്ട് ആ ടെസ്റ്റ് പാസ്സായവർക്കാണ്, അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ് ഇരുന്നവർക്കാണ് ഈ ബാഡ്ജ് കൊടുത്തത്. അതേപോലെ മോഡിഫൈ ചെയ്ത വണ്ടികൾ അധികം ഹാംഫുൾ അല്ല എന്ന് മനസ്സിലാക്കുന്നത്, അതായത് സ്റ്റിക്കർ വർക്ക്സ് ചെയ്താലും 78 ഡെസിബലിന് താഴെ വരുന്ന എക്സോസ്റ്റ് വെച്ചാലും ഹെഡ്ലൈറ്റ് 35 വാട്ട്സ് താഴെ ഹെഡ്ലൈറ്റ് വെച്ചാലും ഹാംഫുൾ അല്ലാത്ത രീതിയിൽ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ബാഡ്ജ് നൽകിയിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് ബാക്കിയുള്ള ഇല്ലീഗലായിട്ട് മോഡിഫൈ ചെയ്ത വണ്ടികൾക്കെതിരെ നമുക്ക് ഹാംഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല സജഷനായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന ടാക്സ് ഇനത്തിൽ വരുന്ന ഓരോ സാധനങ്ങൾ മേടിക്കുമ്പോഴും ടാക്സിനകത്ത് കിട്ടുന്ന കച്ചവടങ്ങൾ നടക്കും, അത് പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ പരിപാടികൾ നടക്കും. പിന്നെ ഇതിനോട് താല്പര്യമുള്ള സ്റ്റിക്കർ വർക്ക് പോലെ ഇഷ്ടം പോലെ തൊഴിലാളികളും കാര്യങ്ങളും നടക്കുന്നുണ്ട്, കടകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അവർക്ക് എല്ലാവർക്കും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും അത്. മാത്രമല്ല നിങ്ങളുടെ റൈഡേഴ്സിന് താല്പര്യമുള്ള ആൾക്കാർക്ക് ഇത് മോഡിഫൈ ചെയ്യണം താല്പര്യമുള്ള ഇഷ്ടം പോലെ പേരുണ്ടാവും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും സഹായകരമാവുന്ന ഒരു നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ അത് ഇത് ആക്ച്വലി തീരുമാനമാണോന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താലാണ് തീരുമാനമാകുന്നത്? തീരുമാനമാണോന്നുണ്ടെങ്കിൽ ഇത് അവർ അപ്രൂവ് ചെയ്താൽ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരിപ്പോ ഈ വണ്ടി പിടുത്തത്തിന് ഭയങ്കര ഇതുണ്ട്. ഇത് മറ്റുള്ള കാര്യങ്ങൾ കാണുമെങ്കിൽ കേരളം പണ്ടേ വേണ്ട രക്ഷപ്പെട്ടത് സത്യം. ഉദാഹരണത്തിന് നമ്മുടെ റോഡ് തന്നെ റോഡ് ശരിയാക്കിയ ഒരുപാട് അപകടങ്ങൾ കുറയും. അല്ലാതെ റൈഡേഴ്സ് അല്ലെങ്കിൽ മോഡിഫൈ ചെയ്ത വാഹനങ്ങൾ കൊണ്ടുള്ള അപകടങ്ങളല്ല. 2, ഇഷ്ടം പോലെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തതാണ് ഈ ഹൈ ബീം യൂസ് ചെയ്യേണ്ടി വരുന്നതും അല്ലെങ്കിൽ വെട്ടം കുറയുന്നതുകൊണ്ടും ആക്സിഡന്റ് ആണ്. പിന്നെ 4ാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോഡിന്റെ നടുക്ക് എറിയുന്ന ഈ പോലീസുകാർ കൈ കാണിക്കുകയും പെട്ടെന്ന് കയറി ചാടി നിന്ന് വണ്ടി പിടിക്കുകയും ചെയ്യുമ്പോൾ ആക്സിഡൻസ് ഉണ്ടാവും. ഈ ഹൈക്കോടതി ജംഗ്ഷനിൽ അവിടെ വെച്ച് ഈ ട്രാഫിക്കിനെ പോലീസുകാർ എന്റെ വട്ടം ചാടിയിട്ട് ഞാൻ റോട്ടിൽ വീണിട്ട് അയാളൊരു ചൂടാൻ ചെയ്തു. പക്ഷെ ആ ഓട്ടോക്കാർ മൊത്തം എന്നെ സപ്പോർട്ട് ചെയ്തു, ഈ ചെക്കൻ്റെ വെള്ളമാണ്. പക്ഷെ എന്നിട്ട് എന്നെ പെട്ടെന്ന് പിടിച്ചോണ്ട് പോയി. അത് കുഴപ്പമില്ല, നമുക്ക് അത് നമ്മൾ പറഞ്ഞു തരില്ല. നമ്മുടെ മോഡിഫിക്കേഷനെ കുറിച്ച് നമുക്ക് എന്താണ്? മോഡിഫിക്കേഷനെ കുറിച്ച് വേറെ കാര്യം പറയണമെങ്കിൽ റൈഡേഴ്സ് മാത്രമല്ല, ഇവര് പറഞ്ഞ പോലെ റൈഡേഴ്സിന് വേണ്ടി മാത്രം ഓർഗനൈസ് ചെയ്തതല്ലേ ഇത്. മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ മോട്ടോർ എന്തൂസിയാസ്റ്റ്, അതായത് ഏത് വാഹനവും ഇഷ്ടപ്പെടുന്നത്, സ്റ്റോക്ക് ആയാലും ആൾട്ടർ ചെയ്തായാലും മോഡിഫൈ ചെയ്തായാലും ഇഷ്ടംപോലെ ആൾക്കാരെ എന്താ പറയാ, ഇപ്പൊ പഴയ വണ്ടിയൊക്കെ റിസ്റ്റോർ ചെയ്തെടുക്കും, വിൻറ്റേജ്, ആ വണ്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ ഈ ഇഷ്ടപ്പെടുന്ന സാധനങ്ങളും അധ്വാനിച്ചുണ്ടാക്കുന്നതും നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് ടാക്സ് അടച്ച് ഈ ഗവൺമെന്റിന് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം തന്നെ കാശ് തന്നെയാണ് കൊടുക്കുന്നത്. ആ കാശൊന്നും യൂസ് ചെയ്യാത്ത ഗവൺമെന്റ് ഈ റോളൊന്ന് ചെറുതായിട്ട് സ്ലൈറ്റ് ആയിട്ടൊന്ന് ചേഞ്ച് ചെയ്താൽ ഇഷ്ടം പോലെ പ്രോബ്ലം ഇല്ലാത്ത രീതിയിൽ എല്ലാവർക്കും മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. എഗ്രി അല്ലേ?
ഓക്കെ, നിർത്തിയാലോ പരിപാടി? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ആരെങ്കിലും പറയണ്ട.